ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. പ്രണാമം ഗാന്ധിജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ടെമ്പിളിലേക്ക് പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാണാൻ സാധിക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. മാതാജി കാണാൻ പറ്റുന്നില്ല. ഹരേ കൃഷ്ണ. കാണാൻ സാധിക്കുന്നുണ്ടോ? ഇപ്പൊ കാണാം. ഓമജ്ഞാനമിരാന്തസ്മിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുധപദകമലം ശ്രീഗുരും വൈഷ്ണവാംച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാനിധം താം സജീവം സാദ്വൈതം സർവദൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശാത്യദേശതാരിണി. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭക്തിർ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി. നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരഗദാദാമദായ നഗരഗദാമധാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദന്റെ ടെമ്പിളിന്റെ കീഴിലുള്ള ഭാഗവത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് എത്രാമത്തെ അവസാനത്തെ പാരഗ്രാഫ് വരെയാണ് എത്തിയിരുന്നത് അല്ലെ. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞിരുന്നത്? കർമ്മകാണ്ഡം. അപ്പൊ ഭാഗവതം പഠിച്ചത് കൊണ്ട് എന്താണുള്ള അതിന്റെ യൂസ്, എന്താണ് ഉപയോഗം എന്ന് പറഞ്ഞത്. കർമ്മകാണ്ഡായാലും, അതായത് കർമ്മകാണ്ഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഭൗതിക ജീവിതം, അതായത് നമ്മുടെ ഭൗതിക ജീവിതത്തിന് വേണ്ടിയിട്ട് അതിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് കർമ്മകാണ്ഡം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ എല്ലാ വേദങ്ങളുടെയും ആദ്യത്തെ ഭാഗം ഉണ്ടല്ലോ, അതിൽ മുഴുവൻ കർമ്മകാണ്ഡാണ് ഉണ്ടാവുക. അപ്പൊ എങ്ങനെ നമ്മളിപ്പോ ഏത് ദേവതയെ ഉപാസിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ധനസമൃദ്ധി ഉണ്ടാവും. അതുപോലെ ഏത് ദേവതയെ ഉപാസിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് അസുഖങ്ങളിൽ നിന്ന് മുക്തി നേടാം. അങ്ങനെ ഓരോന്നിനും ഉള്ള കാര്യങ്ങൾ ഏറ്റവും നമ്മൾ വിചാരിച്ച രീതിയിലുള്ള ഒരു ഭർത്താവിനെ അല്ലെങ്കിൽ ഭാര്യയെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഏത് തരത്തിലുള്ള ഉപാസന, ആരെയാണ് ഉപാസിക്കേണ്ടത്, ഇങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചൊക്കെ അതിൽ വിവരണം ഉണ്ടാവും. അപ്പൊ അങ്ങനത്തെ ഒരു സെക്ഷനാണ് നമ്മൾ കർമ്മകാണ്ഡം ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഭാഗവതം എന്ന് പറയുന്നത് ഒരിക്കലും അങ്ങനത്തെ ഒരു കൺസെപ്റ്റേ അല്ല. കാരണം അതിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ എന്താ കാണുന്നത്, ഇപ്പൊ പരീക്ഷിത് മഹാരാജാവിന്റെ ആണെന്നുണ്ടെങ്കിലും എല്ലാ ഇതും ഉപേക്ഷിച്ചുകൊണ്ട് ഭഗവാനിലേക്ക് സമർപ്പിക്കുക എന്നുള്ള ലെവലാണ്. അതിൽ ഓരോരുത്തരും എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാ കാണാം? ധ്രുവ മഹാരാജാവിനെ എടുത്തു നോക്കൂ. ധ്രുവ മഹാരാജാവ് എന്താ ചെയ്യുന്നത്? ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് ഒരു 5 വയസ്സ് 6 വയസ്സ് പ്രായത്തില് തപസ് ചെയ്യുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ എങ്ങനെ ഭഗവാനിലേക്ക് എത്താം എന്നുള്ളതാണ് ഭാഗവതം നമ്മളെ പഠിപ്പിക്കുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിലും ഇപ്പൊ ഭഗവാന്റെ ആ പ്രീതി സമ്പാദിച്ചു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് സുദാമ എടുത്തോളൂ, കുചേലനെ എടുത്തോളൂ. ആ ഒരു കുചേലന്റെ കാര്യം എങ്ങനെയായിരുന്നു? കുചേലന് അത്രയും ദാരിദ്ര്യമായിരുന്നു അല്ലെ, അത്രയും മക്കളാണ്. എന്നിട്ട് ഭാര്യയാണ് പറയുന്നത്, പോയി നിങ്ങളുടെ സുഹൃത്ത് അത്രയും വലിയ ലെവലിലല്ലേ ഇരിക്കുന്നത്, ഒന്ന് പോയി കാണൂ, നമ്മൾക്ക് എന്തെങ്കിലും മക്കൾക്ക് മര്യാദയ്ക്ക് ഭക്ഷണം കൊടുക്കാനുള്ള ഒരു വകയെങ്കിലും നമ്മൾക്ക് വേണ്ടേ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടാണ് സുദാമാവിനെ പറഞ്ഞേക്കുന്നത് അല്ലെ. പക്ഷെ സുദാമ അവിടെ നിന്നിട്ട് ഭഗവാനോട് എന്തെങ്കിലും ചോദിക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ചോദിക്കുന്നില്ല അല്ലെ. ഭഗവാനെ കണ്ടു കഴിഞ്ഞിട്ട് ഭഗവാനെ കണ്ടു കഴിഞ്ഞിട്ടുള്ള സന്തോഷത്തിൽ അങ്ങനെ മതിമറക്കാണ്. അതും ഭഗവാനാണെങ്കിലോ അവൻ അത്രയും ഉപചാരപൂർവമാണ് സുദാമാവിനെ സ്വീകരിക്കുന്നത്. കാല് കഴുകുന്നു, വീശി കൊടുക്കുന്നു. അതുപോലെ രുക്മിണി ദേവി വന്നു കഴിഞ്ഞിട്ടാണ് വീശിയൊക്കെ കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യുന്നത്? അത്രയും വിഭവ സാധനങ്ങളാണ് മുമ്പിൽ കൊണ്ടുവന്ന് വെക്കുന്നത് കഴിക്കാനൊക്കെ. അപ്പൊ അത്രയും നന്നായിട്ടാണ് ഒരു ദിവസം അവിടെ സ്പെൻഡ് ചെയ്യുന്നത്. പക്ഷെ ഭഗവാനോട് ചോദിക്കാൻ ഒരു നാണക്കേടാണ് ആർക്ക്? സുദാമാവിന്. കാരണം സുദാമാവ് എന്ന് പറയുന്ന ശുദ്ധഭക്തനാണ്, ഇതിനോടൊന്നും ആഗ്രഹമുള്ള ഒരാളല്ല. അതുകൊണ്ട് ഭാര്യയ്ക്ക് മക്കൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചോദിക്കണം എന്ന് ആലോചിക്കുമ്പോൾ തന്നെ
സാധിക്കുന്നില്ല സുധാമാവിന്. എന്നിട്ട് ഭഗവാനെ കണ്ട് തൃപ്തിയായി എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോരുകയാണ്. അപ്പൊ തിരിച്ചു പോരുമ്പോ ഉള്ളിൽ എന്താണ്, ഈ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഭാര്യയോട് എന്താ പറയാ, ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ, ഒന്നും ചോദിച്ചില്ലല്ലോ എന്നുള്ളതൊക്കെ തോന്നുന്നുണ്ട് സുധാമാവൻ. പക്ഷെ എന്താ നടക്കുന്നത് അവിടെ? പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് അല്ലെ. ഒരിക്കലും സുധാമാവൻ വിശ്വസിക്കാൻ പറ്റാത്ത കാഴ്ചകളാണ് വീട്ടിലെത്തുമ്പോ കാണുന്നത്. അത്രയും വലിയ കൊട്ടാരവും അത്രയും വലിയ പരിചാരകരും അത്രയും ആഭരണ വിഭൂഷിതയായിട്ടുള്ള രാജ്ഞിയെ പോലെ നിൽക്കുന്ന ഭാര്യയൊക്കെയാണ് കാണുന്നത് അല്ലെ. അപ്പോ എന്താ പറയുന്നത്, അപ്പൊ ഭഗവാൻ നമ്മൾക്ക് ഇപ്പോ ഒരു ശുദ്ധ ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ഭഗവാൻ തന്നെ നടത്തി തരും എന്നുള്ളതാണ് ഈ ഭഗവാന്റെ കഥകൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ പറയുന്നത്, കർമ്മകാണ്ഡായാലും ഉപാസനാകാണ്ഡായാലും ജ്ഞാനകാണ്ഡായാലെങ്കിലും എന്താണ് ശ്രീമദ് ഭാഗവത്തിൽ കൂടെ നമ്മൾക്ക് നേടാം എന്നുള്ളത്. കാരണം എന്താണ്, ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് കലിയുഗത്തില് നമ്മൾക്ക് ഭഗവാനായിട്ട് തന്നിട്ടുള്ള ഭഗവാന്റെ അവതാരം. കലിയുഗത്തിലെ അവതാരം എന്ന് പറയുമ്പോൾ ചൈതന്യ മഹാപ്രഭുവിന്റെ ആണ് നമ്മൾ പറയാ അല്ലെ. അപ്പൊ പുസ്തക രൂപത്തിൽ നമ്മൾക്ക് ഭഗവാനായിട്ട് വന്നിട്ടുള്ളതാണ് ഭാഗവതം. അപ്പൊ ഭാഗവതം പഠിച്ചു കഴിഞ്ഞിട്ട് ആ ഭഗവാന്റെ പ്രീതി നമ്മൾക്ക് സമ്പാദിക്കാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആത്മീയമായിട്ട് മാത്രമല്ല നമ്മുടെ ഭൗതിക കാര്യങ്ങൾ ഭഗവാൻ നോക്കിക്കോളും. എന്ന് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാവരും വന്നു കഴിഞ്ഞിട്ട് അംബാനിയുടെ ലെവലിൽ എത്തും എന്നല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾക്ക് എന്തുകൊണ്ട് നമ്മുടെ ആത്മീയ സേവനങ്ങൾ മുടക്കു കൂടാതെ നടത്താനായിട്ട്, നമ്മൾക്ക് തടസ്സങ്ങളിലാണ് നടത്താനായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഭഗവാൻ ചെയ്തു തരും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഹരേകൃഷ്ണ ജപിക്കുമ്പോൾ ഏറ്റവും ആദ്യം ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാൻ പറഞ്ഞു. നമ്മളൊരു ലെവൽ 1 ലെവൽ 2 തുടങ്ങുമ്പോൾ നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങി. ഒരു റൗണ്ട് ജപിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടായിട്ടാണ് നമ്മൾ ചെയ്യുക. ഒരു 108 തവണ അയ്യോ നമ്മൾ എണ്ണും, ആയോ ആയോ എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും മണിയില് അല്ലേ. നമ്മളെ എത്തിയോ എന്നുള്ളത് ലാസ്റ്റ് മണി ആ ഗുരുമുത്ത് അല്ലെങ്കിൽ കൃഷ്ണമുത്ത് അതിന്റെ അവിടേക്ക് എത്തിയോ എന്നുള്ളത് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഒരു റൗണ്ട് കഴിഞ്ഞില്ലേ ഇത്ര നേരമായിട്ട് നമ്മൾക്ക് തോന്നും. അങ്ങനെ ജപിക്കുന്ന ആൾക്കാർ തന്നെ ഒരു 3 4 മാസം കഴിയുമ്പോൾ 4 റൗണ്ടോ 5 റൗണ്ടോ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടല്ലേ. അതെങ്ങനെയാ സാധിക്കുന്നത്? അപ്പൊ നമ്മൾക്ക് അന്ന് നമ്മൾക്ക് തോന്നിയിരുന്നു ഒരു റൗണ്ട് ജപിക്കാൻ പോലും നമ്മൾക്ക് സമയമില്ല എന്ന്. എന്നാൽ ഇപ്പോ ഒരു വർഷമോ 2 വർഷമോ ആയിട്ട് ഇതില് കണ്ടിന്യൂ ചെയ്യുന്ന ആൾക്കാരാകുമ്പോൾ ഒരു 16 റൗണ്ട് എത്ര ഈസി ആയിട്ടാണ് ജപിക്കുന്നത്. 16 റൗണ്ട് ജപിക്കണമെങ്കിൽ ഒരു 1.5 മണിക്കൂർ മിനിമം വേണമല്ലേ. ഒരുമാതിരി ഫാസ്റ്റ് ആയിട്ട് ജപിച്ചു കഴിഞ്ഞാലും ഏകദേശം ഒരു 1.5 മണിക്കൂർ വേണം. നമ്മൾ എല്ലാ അക്ഷരങ്ങളും കേട്ടിട്ട് നമ്മൾ ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പൊ അത് സാധിക്കുന്നില്ലേ? അപ്പൊ എവിടെന്നാ? ഇതിനു മുമ്പും നമ്മൾക്ക് ഉണ്ടായിരുന്നത് അതേ സമയം തന്നെയാണ്. ഇതിനു മുമ്പ് നമ്മളുടെ ഡ്യൂട്ടികളെല്ലാം അത് തന്നെയായിരുന്നു. എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ? നമ്മുടെ വീട്ടിലെ മക്കളും അത് തന്നെയാണ്, നമ്മുടെ ഫാമിലി അത് തന്നെയാണ്, അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളും അത് തന്നെയാണ്. അതിനുശേഷവും എങ്ങനെ നമ്മൾക്ക് സമയം ഉണ്ടാവുന്നു? അപ്പൊ ഭഗവാൻ നമ്മൾക്ക് അതിനുള്ള സമയം കാണിച്ചു തരും എന്നുള്ളതാണ്. നമ്മൾക്ക് മനസ്സുണ്ടായാൽ മതി ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട്. അപ്പൊ ഇനി അടുത്ത പാരഗ്രാഫ് എന്താ പറയുന്നത്? കർമ്മകാണ്ഡത്തിൽ വൈദഗ്ധ്യമുള്ളവരിൽ വെച്ച് ജാതക നിപുണരായ വിപ്രർ നല്ല ജ്യോതിഷികളായിരുന്നു. അവർക്ക് ജനനീയ സമയത്തെ ലഗ്നം അടിസ്ഥാനമാക്കിയുള്ള ഗ്രഹനിലയുടെ ഗണനങ്ങളാൽ ഒരു നവജാത ശിശുവിന്റെ ഭാവി പ്രവൃത്തികൾ പ്രവചിക്കാൻ കഴിയുമായിരുന്നു. അത്തരം നിപുണരായ ജാതക വിപ്രർ പരീക്ഷിത് മഹാരാജാവിന്റെ ജനന സമയത്ത് സന്നിഹിതരായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാമഹനായ മഹാരാജാവ് യുധിഷ്ഠിരൻ ആ വിപ്രർക്ക് യഥേഷ്ടം സ്വർണവും ഭൂമിയും ഗ്രാമങ്ങളും ധാന്യങ്ങളും കോക്കളും ഉൾപ്പെടെ ജീവിതാവശ്യത്തിന് ഉതകുന്ന മറ്റ് വിലപ്പെട്ട പാരിതോഷികങ്ങളും നൽകി. സാമൂഹിക ഘടനയിൽ അത്തരം വിപ്രർ ആവശ്യമാണ്. അപ്പൊ ഈ ബ്രാഹ്മണർ എന്ന് പറയുന്നത് മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന ഈ ദാനം സ്വീകരിച്ചിട്ടാണ് അവർ ജീവിക്കുന്നത്. അവർ സ്വയമായിട്ട്. അപ്പൊ അവരുടെ ഡ്യൂട്ടി എന്താണ്? എല്ലാവരെയും നല്ല രീതിയിൽ നയിക്കുക, അവർക്ക് നല്ല ഉപദേശങ്ങൾ നൽകുക എന്നുള്ളതൊക്കെയാണ്. അപ്പൊ ഇങ്ങനെ രാജാക്കന്മാരിൽ നിന്ന് കിട്ടുന്ന ആ ദാനങ്ങളും അതൊക്കെ സ്വീകരിച്ചുകൊണ്ടാണ് അവരുടെ ജീവിതം അവര് നടത്തിയിരുന്നത്. അപ്പൊ സാമൂഹ്യ ഘടനയിൽ അത്തരം വിപ്രർ ആവശ്യമാണ്. മാത്രവുമല്ല വേദവിധാനത്തിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് അനുസരിച്ച് അവരുടെ സുഖകരമായ പരിപാലനം സർക്കാരിന്റെ ചുമതലയുമാണ്. അത്തരം നിപുണരായ വിപ്രർക്ക് സർക്കാരിൽ നിന്നും നല്ല രീതിയിൽ ആവശ്യ വസ്തുക്കൾ പ്രതിഫലമായി ലഭിക്കുന്നത് കൊണ്ട് സാമാന്യ ജനങ്ങൾക്കായി സൗജന്യ സേവനം അനുഷ്ഠിക്കുവാനും സാധിച്ചിരുന്നു. അപ്രകാരം ഈ വേദവിജ്ഞാന ശാഖയുടെ സേവനം എല്ലാവർക്കും തന്നെ ലഭ്യമാകുന്ന വിധത്തിൽ ഉള്ളതായിരുന്നു. അപ്പൊ അന്ന് ജ്യോതിഷം അല്ലെങ്കിൽ അസ്ട്രോളജി എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അടുത്തത് എന്താണ് ചെയ്യുക? ഒരു സംശയം വന്നു കഴിഞ്ഞാൽ ഉടനെ അവരുടെ അടുത്തേക്കാണ് പോയി ചോദിക്കുക. പക്ഷെ അന്നത്തെ ആൾക്കാർ എങ്ങനെയാണ്? പൂർണ്ണമായും അതിനെക്കുറിച്ച് ജ്ഞാനമുള്ള ആൾക്കാരായതുകൊണ്ട് കറക്റ്റ് ആയിട്ടുള്ള ഉപദേശങ്ങളാണ് അവർ കൊടുത്തിരുന്നത്. അതിലൊരു തെറ്റ് പറ്റില്ല എന്നുള്ളതാണ് ശരിക്കും ജ്യോതിഷത്തില് കറക്റ്റ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അവർക്കുള്ള ഇതൊക്കെ ആരാണ് കൊടുത്തിരുന്നത്? രാജാവാണ് കൊടുത്തിരുന്നത് അല്ലെ. ഗവൺമെന്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ രാജാവാണ്.
അപ്പോൾ അവിടുത്തെ ഇതിൽ നിന്നാണ്, ഖജനാവിൽ നിന്നാണ് അവർക്ക് വേണ്ടതെല്ലാം സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തിരുന്നത്. അപ്പൊ ഈ ബ്രാഹ്മണരെ ഇങ്ങനെ രാജാക്കന്മാര് സംരക്ഷിച്ചത് ഇരുന്നത് കൊണ്ട് ഇപ്പൊ നമ്മളുടെ അവിടെ പല ലെവലുള്ള ആൾക്കാരുണ്ട് അല്ലെ, വൈശ്യരുണ്ട്, ശൂദ്രരുണ്ട്. അവർക്കൊക്കെ ജീവിതത്തിൽ എന്ത് അപകടഘട്ടം വന്നു കഴിഞ്ഞാലും എന്ത് ഉപദേശം വേണമെങ്കിലും അതൊക്കെ സൗജന്യമായിട്ടാണ് അവർ ചെയ്തു കൊടുത്തിരുന്നത്. അതായത് അവര് ആ രാജാവിൽ നിന്ന് കിട്ടുന്ന വസ്തുവകളെ കൊണ്ട് സമാധാനമായിട്ട് സന്തോഷമായിട്ട് ജീവിച്ചിരുന്നു. അത് കൂടാതെ ഈ വരുന്ന ആൾക്കാരിൽ നിന്നൊക്കെ പൈസ വേണമെന്നുള്ള ഒരു ആർത്തി അന്ന് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് നമ്മൾ ഇങ്ങനത്തെ ശാഖകളൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് അധികം ഉപയോഗിക്കുക? അപ്പൊ ഏതെങ്കിലും ഇത്ര വലിയ പൂജ ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇത്രയും അത് ഞങ്ങൾ ചെയ്തു തരാം, അല്ലെങ്കിൽ ഇങ്ങനത്തെ രത്നം വാങ്ങിയിടണം, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഏലസ് കെട്ടണം, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ കേൾക്കാറുണ്ട് അല്ലെ. അപ്പൊ അതിനൊക്കെയുള്ള പണം അവർക്ക് നമ്മൾക്ക് കൊടുക്കണം, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ അത് ഒരു വരുമാന മാർഗമാക്കിയിട്ട് പൂർണ്ണമായിട്ട് അറിവില്ലാണ്ട് ചെയ്യുന്ന ആൾക്കാരാണ് നമ്മുടെ സമൂഹത്തിന് ഹാനികരമായിട്ടുള്ള അവസ്ഥ സൃഷ്ടിക്കുന്നത്. അപ്പൊ ഇന്ന് ഒരു എന്താ പറയാ, പകുതിയിലെ അധികം ആൾക്കാരും അതിനെ ഒരു വരുമാന മാർഗമായിട്ടാണ് കാണുന്നത്. എന്നാൽ അന്നത്തെ ബ്രാഹ്മണരെ സംബന്ധിച്ചിടത്തോളം അതൊരു സേവനമായിരുന്നു. ആ സേവനത്തിനുള്ള പ്രതിഫലം കൊടുത്തിരുന്നത് ആരാണ്? രാജാവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതെന്ന് പറയുന്നത് 100% അതിനെ വിശ്വസിക്കാൻ സാധിക്കുന്നതായിരുന്നു. അപ്പൊ എന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എനിക്കിപ്പോ ഒരു 10,000 രൂപ ആവശ്യമുണ്ട്. അപ്പൊ എന്റെ അടുത്ത് ഒരാൾ വന്നിട്ട് എന്നോട് ഉപദേശം വന്ന് ചോദിക്കുമ്പോൾ ആ 10,000 രൂപ ഞാൻ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് പ്ലാൻ ചെയ്തിട്ട് അവരോട് എന്തെങ്കിലും സാധനം വാങ്ങിപ്പിക്കുക എന്നുള്ള ലെവലിൽ പോകുമ്പോൾ അതിന് യഥാർത്ഥത്തിലുള്ള ഒരു ശാസ്ത്രത്തിനെ അനുസരിക്കുന്ന ഒരാളെന്ന് നമ്മൾക്ക് പറയാൻ സാധിക്കില്ല. അതാണ് ഇന്നത്തെ നമ്മളുടെ കലിയുഗത്തിൽ ഇപ്പോഴത്തെ പ്രസന്റ് സിനാരിയോ എന്ന് പറയുന്നത്. അങ്ങനത്തെ ആൾക്കാരെയാണ് നമ്മൾ അധികം കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇതിന് പോകരുത്, അതിനേക്കാളും മേലെ നമ്മൾ എന്ത് ചെയ്യാം, ഭഗവാനെ വിശ്വസിച്ചുകൊണ്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ അതിനുള്ള ബുദ്ധി നമ്മൾക്ക് തരും എന്നുള്ളത് പറയുന്നത്. അപ്പൊ ശ്ലോകം 30. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. സയേഷ ലോകേ വിഖ്യാതഃ. ചൊല്ലിക്കോളൂ കേട്ടോ. പൂർവം ദൃഷ്ടമനുധ്യായൻ പരിച്ഛേദനരേക്ഷിക. ഹരേ കൃഷ്ണ. ഏഷക ഈ ലോകേ ലോകം, വിഖ്യാതഃ വിഖ്യാതൻ, പരീക്ഷിക്കുന്നവൻ, ഇത് ഇപ്രകാരം, യത് ഏത്, പ്രഭുഹു അല്ലയോ എന്റെ രാജാവേ, പൂർവം മുമ്പ്, ദൃഷ്ടം ദർശിച്ചത്, അനുധ്യായൻ സദാ പരിചിന്തിച്ച്, പരിക്ഷേത സൂക്ഷ്മ നിരീക്ഷണം നടത്തും, നരേഷു ഓരോ മനുഷ്യനിലും, ഇഹ ഇവിടെ. വിവർത്തനം. ശ്രീല പ്രഭുപാദി ജയ്. ജനനത്തിന് മുമ്പ് താൻ ദർശിച്ച ആ വ്യക്തിത്വത്തെ അന്വേഷിച്ച് എല്ലാ മനുഷ്യരെയും സസൂക്ഷ്മം നിരീക്ഷിക്കുന്നതിൽ വ്യാപൃതനായി തീരും എന്നതിനാൽ ഈ ശിശു പരീക്ഷിത്ത് അഥവാ പരിശോധകൻ എന്ന നാമധേയത്താൽ ലോകത്തിൽ വിഖ്യാതനായി തീരും. അപ്രകാരം ഇവൻ സദാ അദ്ദേഹത്തെ പരിചിന്തിക്കുന്നവനായി തീരും. അപ്പൊ എന്താ പറഞ്ഞിട്ടുള്ളത് നോക്കൂ. ജനനത്തിന് മുമ്പ് താൻ ദർശിച്ച ആ വ്യക്തിത്വത്തെ, അതെല്ലാവർക്കും അറിയാലേ, നമ്മൾ ഇതിനു മുമ്പ് കേട്ടതാണ്. ഉത്തരയുടെ ഗർഭത്തിലുള്ള ആ ശിശുവിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരാണ്? അശ്വത്ഥമാവ് വന്നു കഴിഞ്ഞിട്ട് ബ്രഹ്മാസ്ത്രം പരീക്ഷിക്കുകയാണ്. ബ്രഹ്മാസ്ത്രവും നമ്മുടെ സാധാരണ ഇപ്പോഴത്തെ ആയുധങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഹരേ കൃഷ്ണ. ബ്രഹ്മാസ്ത്രം ആരെ ഉദ്ദേശിക്കുന്നു അവർക്ക് മാത്രം, അവർക്ക് മാത്രമാണ് ഈ ബ്രഹ്മാസ്ത്രത്തിന്റെ പ്രത്യേകത. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഈ ഇന്നത്തെ നമ്മളുടെ ഈ അണുവായുധങ്ങൾ ഉണ്ടല്ലോ, അത് ഒരു ഏരിയ തന്നെ നശിപ്പിക്കാം അല്ലെ. ഒരു ഭാഗം നമ്മൾക്ക് അറിയാം, ഹിരോഷിമയിലൊക്കെ ഉണ്ടായിട്ട് ഒരു ജപ്പാന്റെ ആ ഭാഗം മുഴുവൻ ഇപ്പോഴും കൂടി അതിന്റെ പ്രത്യാഘാതങ്ങൾ അവർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പോ അത്രയും എഫക്റ്റ് ആണ്. പക്ഷേ അതിനേക്കാളും ശക്തിയുള്ളതായിരുന്നു ബ്രഹ്മാസ്ത്രം എന്നാണ് പറയുന്നത്. അപ്പൊ ബ്രഹ്മാസ്ത്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ബ്രഹ്മാസ്ത്രം എന്ന് പറയുന്നത് ആ ഒരു മന്ത്ര ഉച്ചാരണത്തിൽ കൂടെയാണ് അതിനെ ആക്ടിവേറ്റ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ മാതിരിയല്ല. അപ്പൊ ആ മന്ത്രം യഥാർത്ഥത്തില് ഉച്ചരിക്കാൻ ആർക്ക് അറിയാം? ഒരു ഗുരുമുഖത്തിൽ നിന്ന് ആരാണോ അത് അഭ്യസിച്ചിരിക്കുന്നത് അവർക്ക് മാത്രമാണ് അത് പ്രയോഗിക്കാൻ സാധ്യമായിരുന്നുള്ളൂ. ഏതോ ഒരാളെടുത്ത് കഴിഞ്ഞിട്ട് അത് പ്രയോഗിക്കാൻ പറ്റില്ല. ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്നുണ്ടെങ്കിൽ, ബ്രഹ്മാസ്ത്രത്തിന്റെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ അത് ആരെയാണോ ഉദ്ദേശിക്കുന്നത്
അപ്പൊ അത് ചെയ്യുന്ന ആൾ ആരെ നശിപ്പിക്കാനാണോ ഉദ്ദേശിക്കുന്നത് അയാളെ തേടി പിടിച്ചുകൊണ്ട് അയാളുടെ അടുത്തേക്ക് മാത്രമേ അത് പോകുള്ളൂ. എത്ര 100 കണക്കിലുള്ള ആൾക്കാരെ ഇടയിൽ കൂടെ അത് പോയി കഴിഞ്ഞാലും അവർക്ക് ആരെയും അത് എഫക്ട് ചെയ്യില്ല. ആരാണോ ടാർഗറ്റ്, ഇപ്പൊ പരീക്ഷിത് മഹാരാജാവിനെയാണ് ഉദ്ദേശിച്ചതെന്നുണ്ടെങ്കിൽ ആ പരീക്ഷിത് മഹാരാജാവിന്റെ നേരെ എത്തണ വരയ്ക്ക് അത് എവിടെ ഇരുന്ന് കഴിഞ്ഞാലും എത്ര നമ്മൾ പ്രൊട്ടക്ട് ചെയ്തിട്ടുള്ള ഏരിയ ആണെങ്കിലും അതിനെ പെനട്രേറ്റ് ചെയ്തിട്ട് ഉള്ളിലേക്ക് പോകാനുള്ള കഴിവുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഉത്തരയുടെ ഗർഭത്തിൽ പോയിട്ട് ആ ശിശുവിനെ നശിപ്പിക്കുക എന്നുള്ളതാണ് ആ ബ്രഹ്മാസ്ത്രത്തിന്റെ ഉദ്ദേശമായിരുന്നത്. അപ്പൊ ആ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ച സമയത്ത് പാണ്ഡവരെല്ലാവരും തന്നെ ആയുധങ്ങൾ എടുക്കുന്നുണ്ട് അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ അതിനുള്ള സമയം ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ അത് മനസ്സിലായി, എന്താണ് ഈ സമയത്ത് അത്രയും ഫാസ്റ്റ് ആയിട്ടാണ് ബ്രഹ്മാസ്ത്രം വരിക, അതുകൊണ്ട് തന്നെ ഇപ്പൊ പാണ്ഡവർക്ക് ഒന്നും, കാരണം പ്രതീക്ഷിക്കാണ്ട് വരുന്നതാണല്ലോ. അപ്പോ അതുകൊണ്ട് അതിന് കൗണ്ടറാക്ട് ചെയ്യാനുള്ള ആ സമയം അവർക്ക് ഉണ്ടായിരുന്നില്ല, പാണ്ഡവർക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഭഗവാൻ സ്വയം എന്ത് തീരുമാനിച്ചു. അപ്പോ ഉത്തര പറയുന്ന ശ്ലോകം ഉണ്ടല്ലേ, പാഹി പാഹി മഹായോഗി എന്ന് പറഞ്ഞിട്ടുള്ള ആ ശ്ലോകം വളരെ, അപ്പൊ ഇപ്പോഴത്തെ നമ്മളുടെ ഈ അവസ്ഥയില് ആരെങ്കിലും, ഇപ്പൊ നമ്മൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ആരെങ്കിലും ബന്ധുക്കളുണ്ട്, സുഹൃത്തുക്കളുണ്ട്, അല്ലെങ്കിൽ മക്കളുണ്ട്, അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരോട് അവർക്ക് നാമം ചെല്ലാൻ താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, വിരോധമില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ശ്ലോകം റെഗുലർ ആയിട്ട് ജപിക്കാൻ പറയുക കേട്ടോ. പാഹി പാഹി മഹായോഗി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് 8ാമത്തെ അധ്യായത്തില് ഉത്തര ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന ആ ശ്ലോകമാണ്. ആ ശ്ലോകം അത്രയും നമ്മുടെ പ്രൊട്ടക്ഷൻ ആണ് എന്നാണ് പറയുന്നത്. കാരണം ഒരു ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് ഭഗവാൻ പോയി രക്ഷിച്ചതാണ് അല്ലെ. അപ്പൊ അങ്ങനെയാണ് ഭഗവാൻ, അത് എല്ലാവർക്കും അറിയുന്ന കഥയാണ്. അപ്പൊ ഭഗവാൻ എന്നിട്ട് ഉത്തരയുടെ ഗർഭത്തിന്റെ ഉള്ളിൽ പോയിട്ടാണ് ആ ഭ്രൂണം അതിനെ രക്ഷിക്കുന്നത്. അപ്പം രക്ഷിക്കുന്ന സമയത്ത് ഗർഭാവസ്ഥയിലുള്ള പരീക്ഷിത് മഹാരാജാവ് ആരെ കണ്ടിരുന്നു? ഭഗവാനെ കണ്ടിരുന്നു. ആ ചതുർബാഹു രൂപത്തിലുള്ള ഭഗവാനെ കണ്ടിരുന്നു. അപ്പൊ ആ ഭഗവാനെയാണ് ഒരു തവണ നമ്മൾക്കറിയാലോ, ഹരേ കൃഷ്ണ, നാരദന്റെ കാര്യത്തിൽ നമ്മൾക്കറിയില്ലേ, നാരദന് ഇതേമാതിരി തന്നെയാണ് ഉള്ളിൽ ദർശനം കൊടുക്കുന്നുണ്ട് ഭഗവാൻ. അപ്പൊ ഒരു നിമിഷ നേരത്തേക്ക് അത് കഴിഞ്ഞിട്ട് വളഞ്ഞു പോവാണ്. എന്നിട്ട് നാരദൻ വളരെയധികം സങ്കടപ്പെടുകയാണ്. അയ്യോ എനിക്ക് വീണ്ടും കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട്. അപ്പൊ ഭഗവാന്റെ അശരീരി കേൾക്കും, എന്താണ്, ഈ ജന്മത്തിൽ നിനക്ക് സാധ്യമല്ല, നിനക്ക് ഭഗവാന്റെ അടുത്ത് എത്താനുള്ള ഒരു ആഗ്രഹം ജനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് തന്നത്, നിനക്ക് അതിനുള്ള യോഗ്യതയായിട്ടില്ല, അടുത്ത ജന്മത്തിലാണ് നിനക്ക് അതിന്റെ അനുഗ്രഹം ലഭിക്കും, തീർച്ചയായിട്ടും നീ ഭഗവാനെ പ്രാപിക്കും എന്നുള്ളത് ഭഗവാൻ പറയുന്നത് നാരദനോട്. അപ്പൊ ഒരു തവണ ഭഗവാന്റെ രൂപം കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നിനോട് നമ്മൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല എന്നാണ്. നമ്മൾക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല അല്ലെ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഭൗതിക കാര്യങ്ങളിലൊക്കെ മുഴുകി നടക്കുന്നത്. അപ്പൊ ഒരു തവണ പരീക്ഷിത് മഹാരാജാവ് ഗർഭാവസ്ഥയിൽ തന്നെ ഭഗവാനെ കണ്ട കാരണം കൊണ്ട് ഭഗവാനെ കാണണം എന്നുള്ളത് മാത്രമാണ് ഉള്ളിലുള്ളത്. അപ്പൊ അതുകൊണ്ട് ജനിച്ചു കഴിഞ്ഞപ്പോഴും എന്താണ്, ഭഗവാനെ അന്വേഷിച്ചുകൊണ്ടാണ് ഇരുന്നിരുന്നത്. അതുകൊണ്ടാണ് പരീക്ഷിത് എന്നുള്ള പേര് വന്നിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം ശ്രീലപ്രപാദിക്ക് ജയ്. മാതൃഗർഭത്തിലായിരിക്കുമ്പോൾ തന്നെ ഭഗവാന്റെ ധാരണ പതിയത്തക്ക വിധം ഭാഗ്യവാനായിരുന്നു മഹാരാജാവ് പരീക്ഷിത്ത്. ആകയാൽ ഭഗവാനെ കുറിച്ചുള്ള ചിന്തനം സദാ അദ്ദേഹത്തിൽ അന്തർലീനമായിരുന്നു. ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തിന്റെ മുദ്രണം ഒരിക്കൽ മനസ്സിൽ ദൃഢമായി പതിയാൻ ഇടയായാൽ പിന്നെ ഏത് സാഹചര്യത്തിലായാലും ശരി ഒരുവന് അദ്ദേഹത്തെ വിസ്മരിക്കുവാൻ കഴിയുകയില്ല. നമ്മൾക്കും അതിനുവേണ്ടി പ്രാർത്ഥിക്കാം അല്ലെ. മാതൃഗർഭത്തിൽ നിന്നും പുറത്തു വന്നതിനു ശേഷം ശിശുവായ പരീക്ഷിത്ത് താൻ മാതൃഗർഭത്തിൽ ആദ്യം ദർശിച്ച അതേ വ്യക്തിത്വമാണോ എന്നറിയുവാൻ എല്ലാവരെയും സൂക്ഷ്മ പരിശോധന ചെയ്യുന്നത് ശീലമാക്കിയിരുന്നു. എന്നാൽ ആരും ഭഗവാൻ തുല്യമോ അല്ലെങ്കിൽ ഭഗവാനേക്കാൾ അധികമോ ആകർഷകരായിരുന്നില്ല. ആകയാൽ അദ്ദേഹം ആരെയും അംഗീകരിച്ചില്ല. കാരണം പരീക്ഷിത്ത് വരുമ്പോഴേക്കും ഭഗവാന്റെ തിരോധാനമായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. എന്നാൽ അത്തരം സൂക്ഷ്മ പരീക്ഷണത്തിലൂടെ ഭഗവാൻ സദാ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. അപ്രകാരം സ്മരണത്തിലൂടെ ഭഗവത് ഭക്തിയുത സേവനത്തിൽ പരീക്ഷിത് മഹാരാജാവ് സദാ നിരതനായിരുന്നു. അതുകൊണ്ട് സ്മരണത്തിൽ എപ്പോഴും ആ ഒരു ഇതിലെ പരീക്ഷിത് മഹാരാജാവിനെ നമ്മൾ പറയും എപ്പോഴും ഭഗവാന്റെ സ്മരണ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നാണ്. എപ്പോഴും ഉള്ളില് ഭഗവാനെ കാണണം എന്നുള്ളൊരു ചിന്തയാണ് പരീക്ഷിത് മഹാരാജാവിന്റെ ഉള്ളിലുണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. ശൈശവാരംഭത്തിൽ തന്നെ ഭഗവാന്റെ ധാരണ പതിച്ചു നൽകി കഴിഞ്ഞാൽ ഏതൊരു ശിശുവും തീർച്ചയായും പരീക്ഷിത് മഹാരാജാവിനെ പോലെ മഹാഭഗവത് ഭക്തനായി തീരുമെന്ന് ശ്രീല ജീവ ഗോസ്വാമി ഇതിനോട് അനുബന്ധമായി പ്രസ്താവിക്കുന്നു. പരീക്ഷിത് മഹാരാജാവിനെ പോലെ മാതൃഗർഭത്തിലായിരിക്കുമ്പോൾ തന്നെ ഭഗവാനെ ദർശിക്കാനുള്ള അവസരം ലഭിക്കത്തക്ക വിധം ഭാഗ്യവാനല്ല ഒരാളെങ്കിൽ പോലും അവന്റെ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്ന പക്ഷം അവനെ ഭാഗ്യവാനാക്കി തീർക്കാൻ സാധ്യമാകുന്നു. ഇതിനോട് അനുബന്ധിച്ച് എന്റെ സ്വന്തം ജീവിതത്തിൽ തന്നെ ഒരു പ്രായോഗിക ദൃഷ്ടാന്തമുണ്ട്.
എന്റെ പിതാവ് ഒരു പരിശുദ്ധ ഭഗവത് ഭക്തനായിരുന്നു. അതിനാൽ എനിക്ക് 4-5 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്നപ്പോൾ അദ്ദേഹം എനിക്ക് ഒരു ജോഡി ശ്രീ രാധാകൃഷ്ണമൂർത്തികൾ തന്നു. ഞാൻ സഹോദരിയോടൊപ്പം കളിയായ രീതിയിൽ ഈ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത് പതിവാക്കിയിരുന്നു. മാത്രവുമല്ല, അടുത്തുള്ള രാധാഗോവിന്ദ ക്ഷേത്രത്തിലെ അനുഷ്ഠാനങ്ങളെ അനുകരിക്കുന്നതും ഞാൻ പതിവാക്കിയിരുന്നു. അപ്പൊ ശ്രീലാ പ്രഭുപാദ ജനിച്ചു കഴിഞ്ഞപ്പോ അച്ഛൻ വന്നു കഴിഞ്ഞിട്ട് ആ ഒരു 5 വയസ്സ്, ഭവതാരിണി എന്നാണ് അനീത്തിയുടെ പേര് കേട്ടോ. അപ്പൊ അവർ രണ്ടുപേരും കൂടിയിട്ട് എപ്പോഴും ഈ രാധാകൃഷ്ണന്റെ മൂർത്തികളെ പൂജിച്ചിരുന്നു. അപ്പൊ അതിനു മുമ്പ് തന്നെ ഇപ്പൊ ഈ ഒരു വയസ്സൊക്കെ ആവുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇങ്ങനെ ഇതിൽ ഇതില് തൊട്ടില് ഇങ്ങനെ ഉന്തിക്കൊണ്ട് പോണ മാതിരി ഉണ്ടാവുമല്ലോ ഇപ്പോഴത്തെ. ഇപ്പൊ പിന്നെ കുറച്ചും കൂടി ലെവലിൽ വന്നിട്ടുണ്ടാവും. അപ്പൊ അതുപോലെ അന്ന് എന്ന് പറയുമ്പോ ഇവരെ കൂടെ ഉണ്ടായിരുന്ന എന്താണ് ഈ പ്രഭാകര അച്ഛൻ വന്നു കഴിഞ്ഞിട്ട് ബിസിനസ്സാണ് ചെയ്തിരുന്നത്. അപ്പൊ അവിടെ അടുത്തുള്ള രാധാകൃഷ്ണ ക്ഷേത്രത്തിലെ അത്രയും ചെറുപ്പത്തിൽ തന്നെ ഡെയിലി കൊണ്ടുപോകുന്നതാണ് പറയുന്നത്. അപ്പൊ ഈ കുട്ടി ഒരു 5 മാസം 6 മാസം ഉള്ളപ്പോ തന്നെ കൊണ്ടുപോയി കഴിഞ്ഞാലും ഈ രാധാകൃഷ്ണ രൂപം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അനക്കുണ്ടാവില്ല അത്രേ. എത്ര നേരം വേണമെങ്കിലും അതിന് മുമ്പിൽ നിൽക്കുന്ന കരയാണ്ട്. അങ്ങനെയായിരുന്നു അത്രേ പ്രഭുപാദ ചെറുപ്പത്തില്. അത്രയും അത്. അപ്പം കൂടുതൽ ഇളയ സഹോദരിയാണ് ഭവതാരിണി എന്ന് പറയുന്നത്. അപ്പൊ അവർ രണ്ടുപേരും തമ്മിലാണ് സെറ്റ്. അപ്പൊ അവർക്ക് രണ്ടുപേർക്കും കൂടിയിട്ടാണ് ഈ രാധാകൃഷ്ണ മൂർത്തിയെ വാങ്ങി കൊടുത്തിട്ട് അവര് പൂജിച്ചിരുന്നത്. അപ്പൊ എല്ലാം എന്താണ് പറയാ, നമ്മളൊരു ഏകദീപം കാണിക്കുന്നു, അങ്ങനെ എല്ലാം ആരതി അടക്കം അവർ കാണിച്ചിരുന്നു എന്നാണ് പറയുന്നത് ഭഗവാന് അത്രയും ചെറുപ്പത്തിലെ തന്നെ. മാത്രം അതാണ് അടുത്തുള്ള രാധാഗോവിന്ദ ക്ഷേത്രത്തിലെ അനുഷ്ഠാനങ്ങളെ അനുകരിക്കുക എന്ന് പറയുന്നില്ലേ. അപ്പൊ അത് കാണുന്നത് മുഴുവൻ വീട്ടിൽ വന്ന് ചെയ്യും. സമീപത്തുള്ള ഈ ക്ഷേത്രം സ്ഥിരമായി സന്ദർശിക്കുകയും അവിടെ നിർവഹിച്ചിരുന്ന അനുഷ്ഠാനങ്ങളെല്ലാം എന്റെ കളിക്കുന്ന വിഗ്രഹങ്ങളിൽ അനുകരിക്കുകയും ചെയ്യുന്നത് വഴി ഭഗവാനോട് ഒരു സ്വാഭാവികമായ ഇഷ്ടം എന്നിൽ വളർന്നു വന്നു. എന്റെ പിതാവ് എന്റെ സ്ഥാനത്തിന് അനുയോജ്യമായ എല്ലാ അനുഷ്ഠാനങ്ങളും ആചരിക്കുന്നത് പതിവായിരുന്നു. പിന്നീട് ഈ പ്രവർത്തനങ്ങളൊക്കെയും സ്കൂളുകളിലെയും കോളേജുകളിലെയും എന്റെ സംസർഗം നിമിത്തം താൽക്കാലികമായി നിർത്തപ്പെടുകയും അപ്രകാരം ഞാൻ പൂർണ്ണമായും ആ ശീലങ്ങളിൽ നിന്ന് അകലാൻ ഇടയാവുകയും ചെയ്തു. അപ്പോ അവിടുത്തെ സ്കോട്ടിഷ് ചർച്ച് കോളേജ് എന്ന് പറഞ്ഞ ഒരു കോളേജിലാണ് പ്രഭുപാദ് പഠിക്കുന്നത്. അപ്പൊ ഫിലോസഫി അങ്ങനെയാണ് എടുത്തിരുന്നത് സബ്ജക്ട്. അപ്പൊ അവിടെ പഠിക്കുന്ന സമയത്ത് എന്താണ് ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. അപ്പൊ ഈ പൂജയൊന്നും നടക്കില്ലല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് അതിനെല്ലാം എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പെട്ടിയിലാക്കിയിട്ട് അടച്ചു വെക്കുന്നത്. അതുപോലെ രാധാകൃഷ്ണനെയൊക്കെ. അപ്പൊ അത് കഴിയുമ്പോ എന്താണ് ഒരു ദിവസം രാത്രി ഉറങ്ങണ സമയത്ത് ഈ രാധാകൃഷ്ണമൂർത്തി ഭഗവാൻ വന്നു കഴിഞ്ഞിട്ട് പ്രഭുപാദന് ദർശനം കൊടുത്തിട്ട് പറയും, എന്താണ് എന്നെ പൂട്ടി വെച്ചിരിക്കുന്നത്, എന്നെ പുറത്തെടുക്കൂ, പൂജിക്കൂ എന്ന് പറയുകയാണ്. അപ്പൊ ഭയങ്കര വിഷമവും, ചെറുപ്പം മുതലേ ചെയ്തിരുന്ന കാര്യമല്ലേ. അത് കഴിഞ്ഞിട്ടാണ് വീണ്ടും ആ വിഗ്രഹങ്ങളെ എടുത്ത് പൂജിക്കാൻ തുടങ്ങുന്നത് പ്രഭുപാദ. അതിനുശേഷമാണ് ഈ ആത്മീയ ഗുരുവിനെ കാണുന്നത്. 1922 പ്രഭുപാദ ഭക്തി സിദ്ധാന്ത സരസ്വതിയെ കാണുന്നത് കേട്ടോ. എന്നാൽ യൗവനത്തിൽ എന്റെ ആത്മീയ ഗുരുവായ ശ്രീമദ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി അവർകളെ കണ്ടുമുട്ടിയപ്പോൾ വീണ്ടും ഞാൻ എന്റെ പഴയ ശീലം പുനരുജ്ജീവിപ്പിച്ചു. കുട്ടിക്കാലത്ത് കളിക്കാൻ ഉപയോഗിച്ചിരുന്ന അതേ വിഗ്രഹങ്ങൾ തന്നെ ഉചിതമായ നിയമങ്ങളോടെയുള്ള എന്റെ ആരാധനാമൂർത്തികളായി തീർന്നു. ഞാൻ കുടുംബ ബന്ധങ്ങൾ ഉപേക്ഷിക്കുന്നത് വരെ ഇത് തുടർന്നു പോന്നു. 50 വയസ്സിന് ശേഷമാണ് പ്രഭുപാദ വീട് വിട്ടുപോകുന്നത്. മഹാമനസ്കനായ എന്റെ പിതാവ് ഏർപ്പെടുത്തി തന്ന ആ ആദ്യ ധാരണയിൽ ഞാൻ സന്തുഷ്ടനാണ്. അപ്പൊ ഇതാണ് പറഞ്ഞത്. അതായത് പ്രഭുപാദയ്ക്ക് വന്നു കഴിഞ്ഞിട്ട് ഗർഭത്തിൽ ഇരുന്ന് കഴിഞ്ഞിട്ട് ഭഗവാനെ കാണാനുള്ള അനുഗ്രഹം ഉണ്ടായിട്ടില്ല. പക്ഷെ ഏറ്റവും ചെറുപ്പത്തിൽ തന്നെ ആ ഭഗവാനെ ഉള്ളിൽ പതിപ്പിച്ചതാരാണ്? അച്ഛനാണ് അല്ലെ. കാരണം ആ രാധാകൃഷ്ണ മൂർത്തികളെ എല്ലാ ദിവസവും രാധാകൃഷ്ണന്റെ അമ്പലത്തിൽ കൂടിയിട്ട് പോവും. അതെല്ലാം കണ്ടിട്ടാണ് ചെറുപ്പം തൊട്ട് വളരുന്നത്. അതോടൊപ്പം തന്നെ ചെറുപ്പത്തിൽ തന്നെ രാധാകൃഷ്ണ മൂർത്തികളെ വാങ്ങിക്കൊടുത്തിട്ട് ആരാധന ചെയ്യാൻ പറയുകയാണ്. അപ്പൊ അങ്ങനെ നമ്മൾ ഏറ്റവും ചെറുപ്പത്തിൽ തന്നെ നമ്മൾ ചെയ്യാൻ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് നമ്മളെ വിട്ടുപോകില്ല. ആ ശീലങ്ങള് ചെറുപ്പത്തിൽ നമ്മൾ ചെയ്ത ശീലങ്ങളൊക്കെ നമ്മൾക്ക് അതേമാതിരി കണ്ടിന്യൂ ചെയ്തിട്ട് പോകും അല്ലേ. അപ്പൊ അതുപോലെയാണ്. അപ്പൊ നമ്മളുടെ ചുമതല, ഇപ്പൊ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മൾക്കൊരു കുട്ടി ഉണ്ടാവുന്ന, ഇപ്പൊ ചെറിയ പ്രായത്തിലുള്ള ആൾക്കാരാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മൾക്ക് വരുന്ന മക്കളെ ഇതുമാതിരി ശീലിപ്പിക്കുക, കുറേശ്ശെയായിട്ട്. ഈ ശീലം എന്ന് പറയുന്നത് നമ്മുടെ ഭൗതിക ജീവിതത്തിൽ ഒരിക്കലും തടസ്സമാവില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിന്റെയും ഉന്നത ലെവലിലേക്കാണ് നമ്മൾ എത്തുള്ളൂ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെല്ലാവരും. ഇപ്പൊ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ ഇസ്കോണിന്റെ തലപ്പത്തിലിരിക്കുന്ന പല ആൾക്കാരും IIT ഒക്കെ പാസ്സായ ആൾക്കാരാണ്. അത്രയും ലെവലുള്ള ആൾക്കാരാണ്. അപ്പൊ അവർക്ക് അത് എന്തുകൊണ്ട് സാധിച്ചു? അവര് ചെറുപ്പം മുതൽ തന്നെ വിഗ്രഹാരാധനയും ഭഗവാന്റെ നാമങ്ങൾ ചെല്ലുന്നതും ഈ ഭാഗവതവും ഭഗവത്ഗീത മുഴുവൻ ബൈഹാർ പറയുന്ന ആൾക്കാരല്ലേ. അതോടൊപ്പം അവര് ഭൗതികമായിട്ടുള്ള ഈ പഠിപ്പും പഠിച്ചു കഴിഞ്ഞിട്ട് ആ ലെവലിൽ എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കണം. അപ്പം ഒരിക്കലും
ഒരു ഭഗവത് ആരാധന എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഭഗവാനെ പൂജിക്കുന്നത് എന്ന് പറയുന്നത്, ഭഗവാനെ നാമം ചൊല്ലുന്നത് ഒരിക്കലും നമ്മുടെ ഭൗതിക പുരോഗതിക്ക് തടസ്സമല്ല എന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. അതാണ് പിൽക്കാലത്ത് ദിവ്യപൂജനായ എന്റെ ആത്മീയ ഗുരുവിനാൽ ക്രമവത്കരിക്കപ്പെട്ട ഭക്തിയുടെ സേവനമായി വികസിപ്പിക്കപ്പെട്ടത്. അത്തരം ദൈവിക ബന്ധത്തിന്റെ ധാരണകൾ നിശ്ചയമായും കൗമാരം മുതൽക്ക് തന്നെ സമ്പുഷ്ടമാക്കേണ്ടതാണെന്നും, അല്ലാത്ത പക്ഷം മറ്റു ജീവരാശികളെ പോലെ താൽക്കാലികമല്ലെങ്കിലും വളരെ അമൂല്യമായ മനുഷ്യജന്മത്താലുള്ള പ്രയോജനം ഒരാൾ നഷ്ടപ്പെടുത്തുകയാണെന്നും പ്രഹ്ലാദ് മഹാരാജ് ഉപദേശിച്ചിരിക്കുന്നു. നമ്മൾക്ക് കാണാം, ഇപ്പോ നമ്മളുടെ കുറെ ആൾക്കാരെ നമ്മൾക്ക് കാണാം കേട്ടോ. ഇസ്കോണിൽ വന്നു കഴിഞ്ഞിട്ട് അവര് ചെറുപ്പം മുതലേ തന്നെ പൂർണ്ണമായിട്ടും ഭാഗവതം ശ്ലോകങ്ങൾ മുഴുവൻ ബൈഹാർട്ടായിട്ട് വി അമരേന്ദ്ര പ്രഭു, ആ പ്രഭുവിനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു 5 വയസ്സ് 6 വയസ്സുള്ള സമയം തന്നെ ഭാഗവതം ഒരുമാതിരി ബൈഹാർട്ടായിരുന്ന ആൾക്കാരാണ്. കാരണം അത് വൈഷ്ണവ തത്വങ്ങളിൽ മുഴുകി ജീവിച്ച ആൾക്കാരാണ്. അവരൊക്കെ അവരുടെ ലൈഫിൽ വന്നു കഴിഞ്ഞിട്ട് അത്രയും ഏറ്റവും വലിയ, നമ്മളിപ്പോ പറയുമ്പോഴേ ഒരു IAS എടുക്കണം, ഒരു IIT എടുക്കണം എന്നുള്ളതൊക്കെയാണ് നമ്മുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനിലൊക്കെ നമ്മൾ ഏറ്റവും മേലെയായിട്ട് പറയുക. ഇവരൊക്കെ അതേമാതിരി IIT ഒക്കെ പാസ്സായിട്ടുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ അത്രയും നല്ല ലെവലിൽ ഡോക്ടർമാരായിട്ടുള്ള ആൾക്കാരാണ് അത്രയും. അപ്പൊ അതുകൊണ്ട് ഒരു ശ്ലോകം പഠിക്കുക. അപ്പൊ നമ്മൾ ചെറുപ്പത്തിലുള്ള കുട്ടികൾ വരുമ്പോൾ ആർക്ക് ഡൗട്ട് തോന്നാം, അയ്യോ അവർക്ക് പഠിക്കാൻ തന്നെ എത്രത്തോളം ഉണ്ട്, അപ്പൊ എങ്ങനെയാണ് ഈ ശ്ലോകമൊക്കെ പഠിപ്പിക്കുക എന്നുള്ളത്. പക്ഷേ ഈ ശ്ലോകങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങി ചെറുപ്പത്തിൽ 2 വയസ്സ് 3 വയസ്സുള്ള സമയത്ത് ഭഗവത്ഗീത ശ്ലോകങ്ങളോ ഭാഗവതം ശ്ലോകങ്ങളോ ഒക്കെ അവരെ പഠിപ്പിക്കാൻ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ബുദ്ധിശക്തി എന്ന് പറയുന്നത്, ഓർമ്മശക്തി എന്ന് പറയുന്നത് അത്രയും കൂടുതലാവും എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ആരെങ്കിലും പേരക്കുട്ടികളുണ്ടെങ്കിൽ ട്രൈ ചെയ്യുക. അതുകൊണ്ട് ഒരിക്കലും അവര് കൂടുതൽ നന്നാവുകയുള്ളൂ അവരുടെ ഓർമ്മശക്തിയിലാണെന്നുണ്ടെങ്കിലും. അപ്പൊ മറ്റു സമയത്ത് ഇവരിപ്പോ 5 മണിക്കൂറോ 6 മണിക്കൂറോ അവർക്ക് പഠിക്കാൻ ഇരിക്കേണ്ട കുട്ടികൾ തന്നെ 1 മണിക്കൂർ കൊണ്ടോ 2 മണിക്കൂർ കൊണ്ടോ അവർ പഠിക്കേണ്ട പാഠങ്ങളൊക്കെ പഠിച്ചു കഴിയും എന്നാണ് പറയുന്നത്. അത്രയും സമയം അവരെടുക്കില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ശ്ലോകം 31. സരാജപുത്രോപവൃത്തേ, ചൊല്ലിക്കോളൂ കേട്ടോ. ഇവോടുപഹ ആപൂര്യമാണ പിതൃഭിഃ കാഷ്ടാഭിരിവ സോന്വഹം ഹരേ കൃഷ്ണ. രാജപുത്രഃ രാജകുമാരൻ വവൃത്തെ വളർന്നു വന്നു. ആശു അതിശീഘ്രം ശുക്ലപക്ഷത്തിൽ ഇവ പോലെ ഉടുപ്പഹ ചന്ദ്രൻ അപൂര്യമാണഃ അത്യാഡംബരത്തോടെ പിതൃഭിഃ രക്ഷിതാക്കളായ പിതാമഹന്മാരാൽ കാഷ്ടാഭിഃ പൂർണ്ണമായ വളർച്ച ഇവ പോലെ സഹ അദ്ദേഹം അന്വഹം ദിനംതോറും വിവർത്തനം. ശുക്ലപക്ഷത്തിൽ എപ്രകാരമാണോ ചന്ദ്രൻ ദിനംതോറും പുഷ്ടി പ്രാപിച്ചു വരുന്നത്, അതേപോലെ രാജകുമാരൻ പരീക്ഷിത്ത് അതിശീഘ്രം പിതാമഹന്മാരുടെ സംരക്ഷണത്തിന് കീഴിൽ സകല സുഖ സൗകര്യങ്ങളോടും കൂടി സമൃദ്ധമായി വളർന്നു വന്നു. അപ്പൊ ഇവിടെ എന്താ, ശുക്ലപക്ഷത്തിൽ എപ്രകാരമാണോ ചന്ദ്രൻ ദിനംതോറും, അല്ലെ, നമുക്കറിയാം. എന്നാൽ 15 ദിവസം കൊണ്ടാണ് പൂർണ്ണ വളർച്ച എത്തുന്നത് അല്ലെ ചന്ദ്രന്. അപ്പൊ അതുപോലെ വളരെ വേഗത്തിലാണ് എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടിയിട്ട് വളർന്നു വന്നത്. അത്രയും എന്താണ്, എല്ലാവരുടെയും എന്താണ് പറയാ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു അല്ലെ. പരീക്ഷിത മഹാരാജാവിനെ എല്ലാവരും കൊഞ്ചിച്ച് വളർത്തിയതാണ്. കാരണം ആകെക്കൂടിയുള്ള ഒരു കുട്ടിയാണ് അവരുടെ അടുത്ത തലമുറ സംരക്ഷിക്കാനുള്ളത്. അപ്പൊ അത്രയും പിതാമഹന്മാരാണ്, 5 പേരാണുള്ളത് അല്ലെ. അതുപോലെ ബാക്കിയുള്ളവരൊക്കെ അവിടുത്തെ ആചാര്യന്മാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരുടെയും വാത്സല്യം നുകർന്നുകൊണ്ടാണ് ഈ പരീക്ഷിത് മഹാരാജാവ് വളർന്നു വന്നത് എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം തുടങ്ങി കഴിഞ്ഞാൽ തീരില്ല. അപ്പൊ അതുകൊണ്ട് നാളെ തുടങ്ങാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.